జూమ్ పెట్టుకోపోయింది ఇది, జూమ్ పెట్టుకో అప్పుడు తెలిసిపోతుంది. ఆల్రెడీ ഇവിടെ ഉള്ള പച്ചല മൂലിക ഒന്നാമത് ഇത് വാങ്ങിച്ച് കെട്ടത്തില്ല കഴിച്ചാൽ കെട്ടട ഇറങ്ങാൻ പിന്നെ ഊരി കളഞ്ഞാൽ മതി. വീട്ടിൽ ചെന്നിട്ട് വിളക്കുമുറി ഊരി വെച്ചാൽ കൊച്ചി വെക്കാവിടി എടുക്കണം. രണ്ടെണ്ണം നീ വരുന്നോ? ഇതാണ് ഹനുമാൻ. ഇത് തല, കണ്ടോ കാല്, കാല് കണ്ടോ താഴെ, കാലിൻ്റെ പക്കമാണ്. കണ്ടടാ കാണ്ട, ഇത് കണ്ടോ, ഇത് കിരീടം, തല, താഴെ ദേഹം, കാല്. ഹനുമാൻ കിടക്കുക.